Welcome to Milestone. In this video, we will discuss LP School Assistant revision. In the previous year, we will maths questions. We will discuss the category number. We will discuss the LPSA exam. We will discuss the questions. Rende patte mopade arvatat. In the Srenile, adutta padam, ed. Srenile verna gosinane. Up a Srenita patea than the number of videos is either in the Munne. Namka by heart either to participate over the petla, or particular equation so on the nila. A penguin of anagam Sreni chodica. Correa questions in number practice aya. Upon the Muka petta the question anamo either Ridhi Larikum chained in the mindile or maverna. Adana Srenita patea, Namketra patishalam, Pudir question anamo, other chayam patanam. I readily vanan practice aya mandit. Upon the Muka numbers on the Rida, Rende patte mopade arvatat. What is the number? If you have a number, you can see a particular number. You can see a square and cube. I know the number of the number. That's the number. 10. 10 is the cube. 2 is the cube. 2 is the cube. 2 into 2 into 2 is the cube. 8 is the cube. 8 30. Nalinde cube in order, nali wooded. And lay nalinde cube, arvat nale, I know the nala wootia, arvat theatre. Addata a petravanum, anjinde cube in order, anjagutia, Arikanum, add the number. Either nalinde cube in order, nali wooti. Upon not third the number, Arikanum, anjinde cube in order, anjagutia, Arikanum, anjinde cube at triane, anjinto anje, nooti rivati, anje, adinota anjagutiale. 130 is our answer. Now, answer is the cube. That is the number of cubes. Continuous side is the cubes. That is the number of cubes. Now, 130 is the answer. Next question. 13.6, 13.3. What is the answer? The answer is a direct question. കുറച്ച് നമ്പേഴ്സ് തന്നു അതിന്റെ ശരാശരി കാണുക ശരാശരിന്നൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ ശരാശരിയിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാം പക്ഷെ ഇവിടെ ഡയറക്റ്റ് ആയിട്ടാണ് ശരാശരിയിലെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് പക്ഷെ നമ്പേഴ്സ് എന്താണ് പോയിന്റ് വെച്ചിട്ടുള്ള നമ്പേഴ്സ് ആണ് ദശാംശ സംഖ്യകളാണെന്ന് മാത്രം ദശാംശ സംഖ്യകളായാലും കൂട്ടാനും കുറക്കാനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഇതിനു മുന്നേ അപ്പോൾ ദശാംശ സംഖ്യകൾ കൂട്ടുക by n. Alle sarasari ennu parayunnathu endha age divided by n videos cheyittund alle age thugaye ennam kondu harichathana sarasari appo moonu numbers aanu thannirikkune idinde age thuga kaana adine ennam kondu harikka ethra ennaanu moonennam moonu kondu harichale nammude answer aayi ini sradhikkanda endha nu vechale ningal add cheyumbo ingane idokke nokke 13.6 12.4 13.3 point in the session, utter digit matrelu, ella tilu. Upon the book directive wouldn't an addi dude. Windum side illa machi edi, or varioca verce, addi the answer gitti, tired and varioca verce, as some young wound the Namuk at the question jambetu. Up a pariksha is the most radicant a main kayana, Namuk Urivaka pattern the steps of Kurivaka. Maximum some aim labich wound to anam, shea made it. In the Nangan chain in the chale, Namuk complicated atlas questions in the island down. Up other than Namuk Kudil some aim good, other than answer would a conducting a mini petu. Up ഒഴിവാക്കാൻ പറ്റുന്ന സ്റ്റെപ്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് ഡയറക്റ്റ് ഇവിടെ നിന്ന് ആഡ് ചെയ്യാ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിലാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ആഡ് ചെയ്യാ സെപ്പറേറ്റ് എടുത്ത് എഴുതാനൊന്നും നിൽക്കണ്ട അപ്പോൾ നോക്കിയേ 4 3 4 അല്ലേ 6 ഇതൊക്കെ ആഡ് ചെയ്യണം അപ്പോൾ 6 4 10 10 3 13 3 ബാക്കി എത്രയുണ്ട് 1 ഇനി അടുത്ത ഡിജിറ്റ്സ് ആഡ് ചെയ്തോളൂ 3 2 5
5, 3, 8, 8, 1, 9. This is the point in the last point. This is the point in the last one. 1, 2, 3. അപ്പോൾ എത്ര കിട്ടി 39.3 സൈഡിൽ എഴുതി കൂട്ടേണ്ട ആവശ്യമുണ്ടോ ഇല്ല എങ്ങനെ കൂട്ടേ 4 3 7 7 6 13 ന് 3 ബാക്കി 1 3 ഉം 2 ഉം 5 ഉം 3 8 ഉം ഈ ഒന്നും കൂടെ 9 കിട്ടി 1 2 3 3 39.3 ബൈ എണ്ണമാണ് ശരാശരി എന്ന് പറഞ്ഞേ എത്ര എണ്ണം ഉണ്ട് 3 എണ്ണം ഉണ്ട് എണ്ണം കൊണ്ട് ഹരിക്കാലോ 3 3 ല് ഒരു പ്രാവശ്യം 9 ല് 3 3 പ്രാവശ്യം 3 ല് 3 ഒരു പ്രാവശ്യം Option B answer. 1 meter is 1 millimeter. Okay. So, 1 millimeter is 1 meter. If you have 1 meter, you can get 2 zeros. So, 1 meter is 2 zeros. 1 millimeter. So, this 1 meter is 2 zeros. If you have 2 zeros, you can get 2 zeros. So, 100 meter is 1 millimeter nu parayna nammude answer aayi ini 1 meter nu parayunnathu 1000 millimeter aanu ariyatha varku vendite onnu kuda parna vera 1 centimeter nu parnale 10 millimeter aanu namaku ariyalo nammude scale eduthu nokkiyale 1 centimeter nu parayumbo adin edayil etra 10 kunju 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 veragal undavo alle aa kunju kunju verenaanalle nammal millimeter nu paraya appo 1 scale 1 ne 2 ne vadakku allengi 2 ne 3 ne vadakku okke 10 kunju kunju veragal undavo appo 1 centimeter nu parna 10 millimeter aanu അപ്പോൾ 100 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സീറോ അധികം ആവുമ്പോൾ 10 സെന്റിമീറ്റർ ആവും 1000 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാലോ 100 സെന്റിമീറ്റർ ആവും ഇവിടെ രണ്ട് സീറോ അധികം ആയി അല്ലേ 1000 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ രണ്ട് സീറോ അധികം ഇൻടു 100 അപ്പോൾ ഇവിടെ ഇൻടു 100 ചെയ്യുമ്പോൾ 100 സെന്റിമീറ്റർ 100 സെന്റിമീറ്റർ എന്ന് വെച്ചാൽ എത്രയാ 1 മീറ്റർ 1 മീറ്റർ എന്ന് വെച്ചാൽ 1000 മില്ലിമീറ്റർ അതാണ് ഇവിടെ ഡയറക്റ്റ് ആയിട്ട് എഴുതിയത് നമുക്ക് അറിയാം 1000 മില്ലിമീറ്റർ ആണ് 1 meter എന്ന് പറയുന്നത് അപ്പോൾ 1 ലക്ഷം ആവാൻ വേണ്ടിട്ട് രണ്ട് സീറോസ് കൂടി ഇട്ട് കൊടുത്താൽ മതി അപ്പോൾ ഇവിടെ രണ്ട് സീറോസ് ഇട്ട് കൊടുത്താൽ സംഭവം കഴിഞ്ഞു അപ്പോൾ 100 മീറ്റർ എന്നുള്ളതാണ് ആൻസർ 1 ലക്ഷം മില്ലിമീറ്റർ എന്ന് വെച്ചാൽ 100 മീറ്റർ അടുത്തത് റീന സീമ ഇവരുടെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം 3:4 ആണ് 6 വർഷം കഴിയുമ്പോൾ റീനയുടെ വയസ്സ് 21 ആകും എങ്കിൽ സീമയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര എന്താണ് പറഞ്ഞിരിക്കുന്നത് രണ്ട് ആൾക്കാരുണ്ട് റീനയും സീമയും അവരുടെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം തന്നിട്ടുണ്ട് എത്രയാണ് 3:4 പിന്നെ എന്താണ് തന്നിരിക്കുന്നത് ഒരാളുടെ 6 വർഷം കഴിഞ്ഞിട്ടുള്ള വയസ്സും തന്നിട്ടുണ്ട് എന്നാൽ രണ്ടാമത്തെ ആളുടെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും നോർമലി ഇത് നമ്മുടെ റാങ്ക് ഫയലിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എക്സ് ഒക്കെ എടുത്തിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക പക്ഷെ നമുക്ക് എക്സ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന മെത്തേഡ് ഉണ്ട് അപ്പോൾ എക്സ് ഒന്നും വേണ്ട ഇവിടെ നോക്കുക റീന സീമ അല്ല രണ്ടുപേരുണ്ട് ഇവരുടെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം എത്രയാ 3:4 റീനയുടെ സീമയുടെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം 3:4 പിന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത് 6 വർഷം കഴിയുമ്പോൾ റീനയുടെ വയസ്സ് 21 ആവും റീനയുടെ വയസ്സ് 6 വർഷം കഴിഞ്ഞാൽ 21 ആവും അപ്പോൾ ഇപ്പോൾ എത്രയായിരിക്കും 6 വർഷം കഴിഞ്ഞാൽ 6 വയസ്സ് കൂടും അല്ലേ അപ്പോൾ ഇപ്പോഴത്തെ വയസ്സ് 21 എന്ന് 6 കുറവായിരിക്കുമല്ലോ 6 വർഷം കഴിഞ്ഞാൽ 21 അപ്പോൾ ഇപ്പോൾ 6 വയസ്സ് കുറവായിരിക്കും അപ്പോൾ 21 എന്ന് 6 പോയാൽ എത്രയാണ് 15 അപ്പോൾ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ് 15 നൗ ഇപ്പോഴുള്ള വയസ്സ് റീനയുടെ എത്ര കിട്ടും 15 എന്ന് കിട്ടും അംശബന്ധത്തിൻ്റെ പ്രത്യേകത എന്താണ് നമ്മൾ ഒരു നമ്പറിനെ മറ്റൊരു നമ്പർ ആക്കാം ഫസ്റ്റ് വാല്യൂവിനെ ഈ ഒരു നമ്പർ ആക്കുന്നുണ്ടെങ്കിൽ ഏതോ നമ്പറോട് ഗുണിച്ചിട്ടല്ലേ ആക്കുന്നേ അതേ നമ്പർ കൊണ്ട് എന്ത് ചെയ്യണം ഇതിനെയും ഗുണിക്കണം എന്നാലേ അംശബന്ധത്തിൽ വ്യത്യാസം ഇല്ലാതിരിക്കും അപ്പം 3:15 ആവണമെങ്കിൽ ഇൻറ്റു 5 ഇൻറ്റു 5 കൊണ്ടാണ് ഗുണിക്കേണ്ടത് അപ്പോൾ 4 എന്ത് ചെയ്യണം ഇൻറ്റു 5 കൊണ്ട് ഗുണിക്കുക അപ്പോൾ എത്ര വയസ്സ് കിട്ടും 20 എന്നായിരിക്കും ഇപ്പോഴത്തെ സീമയുടെ വയസ്സ് അപ്പോൾ ഒന്നുകൂടെ പറയാം റീനയുടെ സീമയുടെയും വയസ്സുകൾ ഇപ്പോഴത്തെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം 3:4 ആണ് 6 വർഷം കഴിയുമ്പോൾ റീനയ്ക്ക് 21 അപ്പോൾ ഇപ്പോൾ എത്രയായിരിക്കും 15 ആയിരിക്കും അപ്പോൾ 3 എന്നുള്ളത് എങ്ങനെയാണ് 15 ആയേ
മൂന്നിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് പതിനഞ്ചാവുന്നത്. ഈ പതിനഞ്ചെന്ന് നമുക്ക് ക്വസ്റ്റ്യനിൽ പറയാതെ പറഞ്ഞിട്ടുള്ള വാല്യൂ ആണ് അല്ലെ. ഇരുപത്തൊന്നിന്ന് അഞ്ച് സോറി ആറ് കുറച്ച് നമ്മൾ, അപ്പോൾ പതിനഞ്ച്. മൂന്ന് പതിനഞ്ചാവണമെങ്കിൽ എന്ത് ചെയ്യണം? അഞ്ച് കൊണ്ട് ഗുണിക്കണം. അംശബന്ധത്തിന് ഒരു നമ്പറിനെ മാറ്റുന്നുണ്ടെങ്കിൽ മറ്റേ നമ്പറിനെ എന്ത് ചെയ്യണം? അതുപോലെ മാറ്റിയിരിക്കണം. അപ്പം നാലിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ 20 എന്ന ആൻസർ കിട്ടും. അപ്പോൾ സീമയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? 20. അപ്പോൾ അംശബന്ധം എന്നുള്ള ടോപ്പിക്ക് നമ്മൾ പഠിക്കുമ്പോൾ ഇതുപോലുള്ള കുറേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ ഉള്ളവർ എന്ത് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യൻ പറയുമ്പോഴും അതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ പെർട്ടിക്കുലർ ടോപ്പിക്കിന് വീഡിയോ എടുത്തിട്ട് അതിലത്തെ എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ആൻസർ എത്രയാണ്? ഓപ്ഷൻ സി 20 എന്നാണ് ആൻസർ. അടുത്ത ചോദ്യം, 3 + 6 + 9 + 12 + etc. + 300 എത്ര? അപ്പോൾ 3 മുതൽ 3 ഗുണിതങ്ങളാണ് പോകുന്നത് അല്ലേ. അപ്പോൾ 3 മുതൽ 300 വരെയുള്ള 3 ഗുണിതങ്ങളുടെ തുക, പ്ലസ് എന്ന് പറഞ്ഞാൽ തുക കണ്ടുപിടിക്കുക. ആക്ച്വലി ഇത് ഇതിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്, സമാന്തര ശ്രേണിയിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലേ. സമാന്തര ശ്രേണിയിൽ ഇപ്പോൾ 3, 6, 9, etc. 300 ഇവയുടെ തുക കണ്ടുപിടിക്കുക. അത് 3 + 6 + 9 + എന്ന് ഇട്ടിട്ട് തന്നു മാത്രം. അപ്പോൾ എന്ത് ചെയ്യാം, തുക കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സമാന്തര ശ്രേണിയിൽ എങ്ങനെയാണ്, നമ്മൾ 2 ഇക്വേഷൻസ് പഠിച്ചിട്ടുണ്ട് അല്ലേ. അതിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു? തുക സമം n/2 ആദ്യ പദം പ്ലസ് അവസാന പദം. അതായത് ഫസ്റ്റ് വാല്യൂവും ലാസ്റ്റ് വാല്യൂവും തന്നിട്ടുണ്ടെങ്കിൽ തുക കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സമാന്തര ശ്രേണിയിലുള്ള ഇക്വേഷനാണ് n/2 ആദ്യ പദം പ്ലസ് അവസാന പദം. ഫസ്റ്റ് വാല്യൂവും തന്നിട്ടുണ്ട്, ലാസ്റ്റ് വാല്യൂവും തന്നിട്ടുണ്ട്. അപ്പോൾ തുക നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഇതിലെന്താണ് വേണ്ടത്? എന്നിൻ്റെ വാല്യൂ എത്രയാണെന്ന് അറിയണം. എന്നു വെച്ചാൽ എന്താ, എത്ര ടേംസ് ഉണ്ട്, നമ്പർ ഓഫ് ടേംസ് ആണ് എന്നു വെച്ചാൽ. അപ്പോൾ 3 മുതൽ 300 വരെ എന്ന് പറയുമ്പോൾ എത്ര എണ്ണം ഉണ്ട്? 3, 6, 9, 12, 15, 18, 21 അങ്ങനെ പോകുമ്പോൾ 3 ഗുണിതങ്ങൾ പോകുമ്പോൾ എത്ര എണ്ണം ഉണ്ട് എന്ന് കണ്ടുപിടിക്കണം. എത്ര എണ്ണം ഉണ്ട്? 3 300 ആവണമെങ്കിൽ 100 കൊണ്ട് ഗുണിക്കണം അല്ലേ. 3 300 ആവാൻ 100 കൊണ്ട് ഗുണിക്കണം. അപ്പം 100 പദങ്ങളാണ് മൊത്തമുള്ളത്. നോക്കിയേ, 6 രണ്ടാമത്തത്, 6. അപ്പോൾ 3 2 കൊണ്ട് ഗുണിക്കുമ്പോൾ 6 കിട്ടും. അപ്പോൾ രണ്ടാമത്തത് 6. മൂന്നാമത്തതോ, 3 3 കൊണ്ട് ഗുണിക്കണം. നാലാമത്തെ പദം കാണാൻ 3 4 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 100-ാമത്തത് കാണാൻ 3 100 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 3 100 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 300 കിട്ടുന്നത്. അപ്പോൾ ടോട്ടൽ എണ്ണം, നമ്പർ ഓഫ് ടേംസ് എത്രയാണ് ഇവിടെ? 100. അപ്പോൾ n 100/2 × ആദ്യ പദം പ്ലസ് അവസാന പദം. ആദ്യം എത്രയാ? 3 + last 300. 100/2 × 300 കൂട്ടിയാൽ 303. ഇനി ഗുണിക്കാമല്ലോ. 303 × 100 എത്രയാണ്? 30,300/2. 30 പകുതി 15, 300 പകുതി 150. അപ്പോൾ 15,150 എന്ന് ആൻസർ കിട്ടും. എങ്ങനെയാണ് ചെയ്തത്? 303 100 കൊണ്ട് ഗുണിക്കുമ്പോൾ 303 2 0 × 2 30,300 പകുതി. 30,300 പകുതി എത്രയാ? 30,000 × 15,000. 300 150. അപ്പോൾ 15,150 ആയിരിക്കും ആൻസർ. അപ്പോൾ ഈക്വേഷൻ ഓർത്ത് വെക്കുക. n/2 ആദ്യ പദം പ്ലസ് അവസാന പദം, സമാന്തര ശ്രേണിയുടെ ആദ്യ പദവും അവസാന പദവും തന്നിട്ടുണ്ടെങ്കിൽ തുക കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ത്രികോണത്തിലെ കോണുകൾ തമ്മിലുള്ള അംശബന്ധം 2:3:5 ആയാൽ അതിലെ ഏറ്റവും ചെറിയ കോണളവ് എത്ര? ഒരു ത്രികോണത്തിലെ കോണുകൾ തമ്മിലുള്ള അംശബന്ധം തന്നിട്ടുണ്ട്, അതിലേറ്റവും ചെറിയ കോണളവ് എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. ഇതൊക്കെ SCERT ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ തന്നെ ചോദിച്ചിട്ടുള്ളതാണ് അല്ലേ. അത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ SCERT ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇവിടെയും ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ത്രികോണം നോക്കിക്കഴിഞ്ഞാൽ അതിൽ എത്ര കോണുകളുണ്ട്? ഒരു ത്രികോണത്തിൽ 3 കോണുകളുണ്ട് അല്ലേ. അപ്പോൾ 3 കോണുകളുടെയും തുക എത്രയാണ്? ഒരു ത്രികോണത്തിലെ 3 കോണുകളും കൂടെ കൂട്ടിയാൽ ആകെ തുക എത്രയാണ്? 180 ഡിഗ്രിയാണ്. ഒരു ത്രികോണത്തിലെ 3 കോണുകളുടെയും ആകെ തുക എന്ന് പറയുന്നത് 180 ഡിഗ്രിയാണ്, നമുക്കറിയാം. അപ്പോൾ കോണുകൾ തമ്മിലുള്ള അംശബന്ധം തന്നിട്ടുണ്ട്, ചെറിയ കോണ് കണ്ടുപിടിക്കണം. അപ്പോൾ ആകെ കോണുകളുടെ തുക 180. അതിൽ ചെറിയ കോൺ എത്ര എന്ന് കണ്ടുപിടിക്കണം. ചെറിയ കോൺ എന്ന് പറയുമ്പോൾ 2, 3, 5 ആണ് അംശബന്ധം. അതിൽ ചെറിയ കോൺ ഏതായിരിക്കും? അംശബന്ധം ചെറുതുള്ളതായിരിക്കില്ലേ, ചെറിയ കോണിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ 2
ചെറിയ കോൺബുജ വരുന്നത്. അപ്പൊ രണ്ട് എന്ന് പറയുന്നത് എത്രയിലാണ് രണ്ട്? എത്ര ഭാഗങ്ങളിലാണ് ആക്കിയത്? രണ്ടും മൂന്നും അഞ്ചും ഭാഗങ്ങളാണ് ആക്കിയത്. അപ്പൊ ടോട്ടലി അഞ്ചും മൂന്നും എട്ട്, എട്ടും രണ്ടും പത്ത്. ടോട്ടലി പത്ത് ഭാഗങ്ങളാക്കി, അതിൽ രണ്ടാണ് ചെറിയ കോണിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ 180 രണ്ടേ ബൈ പത്ത് ഭാഗമാണ് ചെറിയ കോണെന്ന് പറയുന്നത്. നമ്മൾ അംശബന്ധം പഠിക്കുമ്പോൾ പഠിച്ചിട്ടുള്ളതാണ്. ആകെ 180 അതിനെ പത്ത് ഭാഗങ്ങളാക്കിയാൽ അതിൽ രണ്ട് ഭാഗമാണ് ചെറിയ കോണിൻ്റെ അളവ്. അതാണ് ഇതിൻ്റെ മീനിങ് ഏറ്റവും വലിയ കോണാണ് ചോദിച്ചിരിക്കുന്നെങ്കിലോ 180 പത്തിൽ എത്ര ഭാഗം? അഞ്ചാണ് ഏറ്റവും വലുത് വരുന്നത്. അപ്പോൾ പത്തിൽ അഞ്ച്, അഞ്ചേ ബൈ പത്തായിരിക്കും വലിയ കോണ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ചെറുത് കണ്ടുപിടിക്കേണ്ടതുകൊണ്ട് മൊത്തം 180, അത് മൊത്തം എത്ര ഭാഗമാക്കിയിട്ടുണ്ട്, എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ പത്താക്കിയിട്ടുണ്ട്. പത്തിൽ രണ്ടാണ് ഏറ്റവും ചെറിയ കോണെന്ന് പറയുന്നത്. അപ്പോൾ 0 0 ക്യാൻസലായി, 18 × 2 36 ആൻസർ. അപ്പോൾ 1 താഴെ വരുന്നത്, അത് പ്രശ്നമില്ല. അപ്പോൾ 10 150 18 പ്രാവശ്യം 18 × 2 36 ഡിഗ്രി ആയിരിക്കും ചെറിയ കോൺ വരുന്നത്. വലിയ കോൺ ചോദിച്ചിരിക്കുന്നെങ്കിൽ 150 × 5/10 ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ നടുവിൽ വരുന്നതാണ് ചോദിച്ചിരിക്കുന്നെങ്കിൽ 150 × 3/10 ചെയ്യണം. ഓക്കെ, റേഷ്യോ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആൻസർ എത്രയാണ്? ഓപ്ഷൻ ഡി, 36 ഡിഗ്രി. അടുത്തൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. -280 കിട്ടാൻ -450 ഏത് സംഖ്യ കൂട്ടണം? -450 ഏതോ ഒരു സംഖ്യ കൂട്ടിയപ്പോൾ ആൻസർ എത്ര കിട്ടുന്നുണ്ട്? -250 കിട്ടുന്നുണ്ട്. അപ്പോൾ ഏത് സംഖ്യയാണ് കൂട്ടേണ്ടതെന്നാണ് ക്വസ്റ്റ്യൻ. എന്താണ്? -450 കിട്ടാൻ -450 ഏത് സംഖ്യ കൂട്ടണം? -450 ഏതോ ഒരു സംഖ്യ കൂട്ടിയപ്പോൾ -250 ആൻസർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏത് സംഖ്യ കൂട്ടണം എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കിത് ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ചെയ്യാൻ പറ്റും. നോക്കിയേ, -450 ഏതോ നമ്പർ കൂട്ടിയപ്പോൾ -250, അതിനേക്കാളും ചെറിയ നമ്പറാണ് വാല്യൂ ആയിട്ട് വരുന്നത്. ചെറുത് എന്ന് പറഞ്ഞാൽ മൈനസ് വെച്ചിട്ട് നോക്കുമ്പോൾ അല്ല, 450 എന്നുള്ളത് 280 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു പോസിറ്റീവ് നമ്പർ ആയിരിക്കണം കൂട്ടേണ്ടത്. പോസിറ്റീവ് നെഗറ്റീവ് നമ്പേഴ്സ് കൂട്ടാനും കുറക്കാനൊന്നും അറിയാത്തവർ ഇപ്പോഴും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കുക, നമ്മൾ ബേസിക് മാത്സിൻ്റെ മാത്സിൽ ചെയ്തിട്ടുള്ളതാണ്, ബേസിക് മാത്സ് ക്ലാസ്സിൽ. ഓക്കെ, മൈനസ് വരുമ്പോൾ രണ്ട് നമ്പേഴ്സ് മൈനസ് ആകുമ്പോൾ ഒരു മൈനസ് ഒരു പോസിറ്റീവ് ആകുമ്പോൾ എങ്ങനെ കൂട്ടുക, കുറക്കുക, ഗുണിക്കുക എന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ബേസിക് കാര്യങ്ങളാണ്, അറിയാത്തവരുണ്ടെങ്കിൽ പഠിക്കണം. അപ്പോൾ -450 ഒരു പോസിറ്റീവ് നമ്പർ കൂട്ടിയാലായിരിക്കും -250, അതിനേക്കാളും ചെറിയ നമ്പർ ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ. 450 ചെറിയ നമ്പർ വരുന്നത്. അപ്പോൾ ഇവിടെ പോസിറ്റീവ് ആയിട്ട് വരുന്നത് എന്തൊക്കെയാണ്? 170 730 അത് രണ്ടുമാണ് പോസിറ്റീവ് നമ്പേഴ്സ്. 730 കൂട്ടുമ്പം എന്തായാലും 280 ആൻസർ കിട്ടില്ല. അപ്പോൾ 170 കൂട്ടുമ്പോഴാണ് ആൻസർ കിട്ടുക. അപ്പോൾ ആൻസർ എത്രയാണ്? 170. ഇനി അങ്ങനെയല്ല, ഓപ്ഷൻസ് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നിവരുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. -450 ഏതോ ഒരു സംഖ്യ, നമുക്കറിയില്ലല്ലോ സംഖ്യ, എക്സ്, ആ സംഖ്യ കൂട്ടുമ്പോൾ ആൻസർ -250 കിട്ടും. -450 ഏതോ ഒരു സംഖ്യ കൂട്ടി -250 ആൻസർ കിട്ടും. ക്വസ്റ്റ്യനിൽ പറഞ്ഞ കാര്യം നമ്മൾ എഴുതി. ഇനി എക്സ് കണ്ടുപിടിക്കാമല്ലോ. എക്സ് സമം, ഇവിടെ -280, -450 ഇവിടെ പോകുമ്പോൾ +450. -250 +450 കൂട്ടണം. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു മൈനസും ഒരു പോസിറ്റീവും ആണ്. അപ്പോൾ വലുതെന്ന് ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം ഇടണം. അപ്പോൾ വലുതെന്ന് ചെറുത് കുറച്ചോ, 0 എന്ന് 0 പോയാൽ 0, 15 എന്ന് 8 പോയാൽ 7, 3 എന്ന് 2 പോയാൽ 1. വലുതിൻ്റെ ചിഹ്നം, വലുത് ഏതാ? 250 ആയാലും വലുത് 450. അപ്പോൾ അതിൻ്റെ ചിഹ്നം ഏതാ? പോസിറ്റീവ്. അപ്പോൾ ഇത് പോസിറ്റീവ് തന്നെ. അപ്പോൾ ആൻസർ എത്ര കിട്ടും? 170 എന്ന് കിട്ടും. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ ഓപ്ഷൻസ് നോക്കിയിട്ട് തന്നെ ചെയ്യാം. ആൻസർ എത്രയാണ്? 170 ആൻസർ. അടുത്തത് കലണ്ടറിലുള്ള ഒരു ചോദ്യമാണ്, സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 2015 March 11 ഒരു ബുധനാഴ്ച ആയിരുന്നു എങ്കിൽ 2015 January 28 ഏത് ദിവസമായിരുന്നു? സെയിം ഇയർ തന്നെയാണ്, 2015 March 11 ബുധനാണ്, എന്നാൽ 2015 January 28 ഏതായിരിക്കും? അപ്പോൾ മാർച്ച് തന്നിട്ടുണ്ട്, ജനുവരിയിലത് കാണണം, അപ്പോൾ പുറകിലേക്കാണ് പോകുന്നത് അല്ലേ. അപ്പോൾ മാർച്ചിൽ തന്നിട്ടുണ്ട്, ജനുവരി പുറകിലേക്കുള്ള ദിവസമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ സാധാരണ കലണ്ടറിൽ ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെ നമ്പർ ഓഫ് ഓഡ് ഡേയ്സ് കണ്ടുപിടിക്കുക, എൻ്റെ ഏത് ദിവസമാണെന്ന് കണ്ടുപിടിക്കുക. കലണ്ടറിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, ഈസി ആയിട്ട് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ അത് കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ എങ്ങനെയാണ് കാണുക? ജനുവരിയിൽ
എത്ര ദിവസങ്ങളുണ്ട്? മൊത്തം 31 ദിവസമാണ്. അപ്പോൾ ജനുവരി 28 ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ജനുവരി 28 മുതൽ മാർച്ച് 11 വരെ എത്ര ദിവസങ്ങൾ ഉണ്ട് എന്ന് കണ്ടുപിടിക്കണം. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക? അതിനിടയിൽ രണ്ട് ഡേറ്റ്സിനിടയിൽ എത്ര ദിവസം ഉണ്ട് നോക്കും, അതിൽ എത്ര ഒറ്റ ദിവസങ്ങൾ ഉണ്ട് നോക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനുവരി 28 മുതലാണ് പറയുന്നത്. അപ്പോൾ 28 ശേഷം ജനുവരിയിൽ എത്രയുണ്ട്? 3 ദിവസം കൂടി ഉണ്ട്, 31 വരെ. ഫെബ്രുവരിയിലോ 2015 എന്ന് പറയുമ്പോൾ അതൊരു ഓർഡിനറി ഇയർ ആണ്, ലീപ്പ് ഇയർ അല്ല അല്ലെ, അതിവർഷമൊന്നും അല്ല. അപ്പോൾ ഫെബ്രുവരിയിൽ 28 ദിവസം. മാർച്ചിലോ മാർച്ച് 11 കാര്യമാണ് പറയുന്നത്. അപ്പോൾ 11 ദിവസം മാത്രമേ കൂട്ടേണ്ടതുള്ളൂ. അപ്പോൾ ഈ രണ്ട് ഡേറ്റിനും ഇടയിൽ എത്ര ദിവസങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ എഴുതി. ജനുവരിയിൽ 3 ദിവസമുണ്ട്, ഫെബ്രുവരി മന്ത് ഫുള്ള് കൂട്ടണം, അതുകൊണ്ട് 28 ദിവസം. മാർച്ച് 11 അപ്പോൾ 11 ദിവസം എല്ലാം കൂടെ ആഡ് ചെയ്തോളൂ. 8 3 9 ഒൻപതും 3 12 2 ബാക്കി 1 2 2 4 അപ്പോൾ 42 ദിവസം. ബാക്കി 1 2 ആ 2 1 3 1 4 42 ദിവസങ്ങളുണ്ട്. ടോട്ടൽ എത്ര ദിവസങ്ങളുണ്ട്? 42 ദിവസം. ഇനി എത്ര ഒറ്റ ദിവസങ്ങളുണ്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? 42 കൂട്ടിക്കിട്ടിയ നമ്പറിനെ 7 കൊണ്ട് കഴിക്കാം. 42 7 6 പ്രാവശ്യം. അപ്പോൾ 6 7 42 റിമൈൻഡർ എത്ര കിട്ടി? 0 കിട്ടി. ശിഷ്ടം 0. ശിഷ്ടം 0 എന്ന് പറഞ്ഞാൽ സെയിം ഡേ തന്നെ ആയിരിക്കും എന്നാണ് ആൻസർ. ശിഷ്ടം 1 എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തൊട്ടടുത്ത ദിവസമായിരിക്കും. ശിഷ്ടം 2 എന്ന് പറഞ്ഞാൽ 2 ദിവസങ്ങൾ അടുത്തതായിരിക്കും. അപ്പോൾ മാർച്ച് 11 ബുധനാണ്. അപ്പോൾ ശിഷ്ടം 0 എന്ന് പറഞ്ഞാൽ സെയിം ഡേ തന്നെ ആയിരിക്കും ജനുവരി 28. നമ്മളെങ്ങനെയാണ് കണ്ടുപിടിച്ചത്? ഒന്നും കൂടെ പറയാം. രണ്ട് ഡേറ്റിനും ബിറ്റ്വീനായിട്ട് എത്ര ദിവസങ്ങളാകെയുണ്ട് എന്ന് കണ്ടുപിടിച്ചു. അതിലെ ഒറ്റ ദിവസങ്ങൾ കണ്ടുപിടിച്ചപ്പോൾ റിമൈൻഡർ എത്ര കിട്ടി? 0 കിട്ടി. റിമൈൻഡർ 0 എന്ന് പറഞ്ഞാൽ ആ ദിവസം തന്നെ ആയിരിക്കും ജനുവരി 28 എന്നാണ് മീനിങ്. 1 എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ദിവസം. 2 റിമൈൻഡർ വന്നാൽ 2 ദിവസങ്ങളപ്പുറം. അങ്ങനെയാണ് പോവുക. അപ്പോൾ 0 റിമൈൻഡർ വന്നാൽ സെയിം ഡേ തന്നെ ആയിരിക്കും. അപ്പോൾ ആൻസർ എന്താണ്? ബുധൻ എന്നുള്ളതാണ് ആൻസർ. അടുത്തത് പലിശയിൽ വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഒരാൾ ഒരു ബാങ്കിൽ 11,000 രൂപ നിക്ഷേപിക്കുന്നു. 6 വർഷങ്ങൾക്ക് ശേഷം 15,620 രൂപയായി തിരികെ ലഭിക്കുന്നു. എങ്കിൽ പലിശ നിരക്ക് എത്ര? 11,000 നിക്ഷേപിച്ചു, 15,620 രൂപ തിരികെ കിട്ടി. അപ്പോൾ എത്രയായിരിക്കും ആ ബാങ്കിൻ്റെ പലിശ നിരക്ക് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, കൂട്ടുപലിശ ഒന്നുമല്ല. കൂട്ടുപലിശയാണെങ്കിൽ ക്വസ്റ്റ്യനിൽ കൂട്ടുപലിശ എന്ന് തന്നെ തന്നിട്ടുണ്ടാവും. അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ സാധാരണ പലിശയാണെന്നാണ് അർത്ഥം. അപ്പോൾ 15,620 കിട്ടിയിട്ടുണ്ട് അല്ലേ, 11,000 നിക്ഷേപിച്ചു. അപ്പോൾ എത്രയായിരിക്കും പലിശയായിട്ട് കിട്ടുന്നത്? 11,000 രൂപ നമ്മൾ നിക്ഷേപിച്ചു, 15,620 നമുക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ എത്ര രൂപ അധികം കിട്ടിയിട്ടുണ്ട്? അത് പലിശയായിരിക്കും അല്ലേ. 15,620 11,000 മൈനസ് ചെയ്താൽ 4,620. അപ്പോൾ 4,620 രൂപ എന്ന് പറയുന്നത് എന്താണ്? പലിശയാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എത്രയാണ്? എന്താണ്? പലിശ നിരക്കാണ് അല്ലേ, പെർസെൻറ്റേജിന് വരുന്ന സംഭവമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ പലിശ നമുക്ക് കിട്ടിയിട്ടുണ്ട്, പലിശ നിരക്ക് കാണണം. സാധാരണ പലിശയിൽ പലിശ കാണേണ്ട ഇക്വേഷൻ എന്താ? ഐ ഈക്വൽ ടു PNR/100. ഇങ്ങനെയാണ് നമ്മൾ പലിശ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഐ പലിശ എത്രയാണെന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്? 4,620. പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട്, നമ്മൾ നിക്ഷേപിച്ച തുക എത്രയാണ്? 11,000. എൻ എന്ന് വെച്ചാൽ എത്ര വർഷം? എത്ര വർഷം? 6 വർഷം. 6 നമുക്കറിയില്ല, അതാണ് കണ്ടുപിടിക്കേണ്ടത്. ബൈ 100. 6 എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, പലിശ നിരക്ക്, അത് കണ്ടുപിടിക്കണം. അപ്പോൾ 6 കണ്ടുപിടിക്കാമല്ലോ. 6 = ഇവിടെ 4,620 ഉണ്ട്, ബൈ 100 ഇവിടെ പോകുമ്പോൾ ഇൻറ്റു 100 ബൈ ബാക്കിയുള്ള ഇൻറ്റു ഒക്കെ താഴെ വരും. 11,000 × 6 ഇത് സോൾവ് ചെയ്താൽ നമ്മുടെ ആൻസറായി. 0 0 0, 3 0 മേലിൽ, 3 0 താഴെയുണ്ട്, ഒക്കെ ക്യാൻസലായി. 6 462 എത്ര പ്രാവശ്യം നോക്കാം. 46 7 പ്രാവശ്യം. 7 6 42, ബാക്കി 4 വീണ്ടും 42 7 പ്രാവശ്യം. അപ്പോൾ 77/11 വരും. 11 77 7 പ്രാവശ്യം. അപ്പോൾ പലിശ നിരക്ക് എത്ര കിട്ടും? 7% എന്ന് കിട്ടും. ഈ വെട്ടിച്ചുരുക്കുന്ന മെത്തേഡ് അറിയില്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് വെട്ടിച്ചുരുക്കേണ്ടതെന്ന്. അപ്പോൾ ഇത് പഠിക്കുക. ഇങ്ങനെ അറിയുന്നില്ലെങ്കിൽ എന്തായാലും പഠിക്കണം. അത് PSC എക്സാമിന് എന്തായാലും ആവശ്യമുള്ളതാണ്. സെപ്പറേറ്റ് ഗുണിക്കാനും ഹരിക്കാനൊക്കെ പോയാൽ കുറേ ടൈം പോവും.
ഈ വെട്ടിച്ചെടുക്കുന്ന മെത്തേഡ് തന്നെയാണ് ദ ബെസ്റ്റ് എന്ന് പറയുന്നത് അപ്പോൾ എന്തായാലും അറിയാത്തവർ പഠിക്കുക അപ്പോൾ ഇത് വളരെ സിമ്പിൾ ആണ് പലിശ കിട്ട് കണ്ടുപിടിക്കുക എത്രയാണെന്ന് മൈനസ് ചെയ്തിട്ട് എന്നിട്ട് നമ്മുടെ സാധാരണ പലിശയുടെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക ബാക്കിയൊക്കെ തന്നിട്ടുണ്ട് ആറ് മാത്രമാണ് കണ്ടുപിടിക്കേണ്ടത് ആറിൻ്റെ വില കണ്ടുപിടിക്കുക അടുത്ത ചോദ്യം ഒരു ക്യാമ്പിൽ ആറാളുകൾക്ക് വേണ്ടി 30 ദിവസത്തേക്കുള്ള ആഹാരം കരുതിയിരുന്നു കുറച്ച് ആളുകൾ കൂടി ക്യാമ്പിൽ വന്നതിനാൽ 18 ദിവസം കൊണ്ട് കരുതിയ ആഹാരം തീർന്നുപോയി എങ്കിൽ പുതുതായി ക്യാമ്പിൽ എത്ര ആളുകൾ വന്നു ആറാളുകളാണ് ഉണ്ടായിരുന്നത് അവർക്ക് വേണ്ടിയിട്ട് 30 ദിവസത്തേക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു പക്ഷെ ഇടയ്ക്ക് എന്ത് ചെയ്തു കുറച്ച് ആളുകൾ കൂടി ക്യാമ്പിൽ വന്നതിനാൽ 18 ദിവസം കൊണ്ട് കരുതിയ ആഹാരം തീർന്നു ഇടയ്ക്ക് എന്ന് പറയുന്നില്ല കുറച്ച് ആളുകൾ കൂടി വന്നതിനാൽ 18 ദിവസം കൊണ്ട് 30 ദിവസത്തേക്കായിരുന്നു ആഹാരം ഉണ്ടായിരുന്നത് പക്ഷെ അതെന്ത് ചെയ്തു 18 ദിവസം കൊണ്ട് തന്നെ തീർന്നുപോയി കുറച്ച് ആളുകൾ അധികം വന്നതുകൊണ്ട് അപ്പോൾ ആ അധികം വന്ന ആളുകളുടെ എണ്ണം എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ എങ്ങനെ കണ്ടുപിടിക്കാം സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ആറാളുകൾക്ക് 30 ദിവസത്തേക്കുള്ള ഫുഡാണ് ആദ്യം ഉണ്ടായിരുന്നത് അല്ലേ അപ്പോൾ ആറാളുകൾക്ക് 30 ദിവസത്തേക്കുള്ള ഫുഡ് അപ്പോൾ ആകെ എത്ര ഫുഡുണ്ട് 6 × 30 180 ഫുഡാണ് ആകെ ഉള്ളതെന്ന് വിചാരിക്കാം ആറാളുകൾക്ക് 30 ദിവസത്തേക്കുള്ള ഫുഡ് എത്രയാണ് 180 എത്രയോ ആളുകൾ വന്നപ്പോൾ ഇപ്പം എത്ര ആളുകൾ നമുക്കറിയില്ല ഇപ്പം എത്രയോ ആളുകളുണ്ട് അവർ 18 ദിവസം കൊണ്ട് ആ ഫുഡ് തീർത്തുപോയി ഫുഡ് ടോട്ടലുള്ള ഫുഡ് സെയിം തന്നെയല്ലേ 150 ഉണ്ടായിരുന്നത് ആ 180 മാറ്റമൊന്നുമില്ല ഫുഡ് അത്ര തന്നെ ഉണ്ട് അത്രേ ആളുകളുടെ എണ്ണത്തിൽ മാത്രമേ മാറ്റമുള്ളൂ അല്ലേ അപ്പോൾ എത്രയോ ആളുകൾ 18 ദിവസം കൊണ്ട് അത്രയും ഫുഡ് തീർത്തു അതല്ല ഇതിൻ്റെ മീനിങ് അപ്പോൾ എക്സ് കണ്ടുപിടിക്കാമല്ലോ എക്സ് സമം 180 ഇവിടെയുണ്ട് × 18 ഇവിടെ പോകുമ്പോൾ × 18 150 × 18 എത്രയാണ് 10 അപ്പോൾ ഇപ്പോൾ ഉള്ള ടോട്ടൽ ആളുകളുടെ എണ്ണം എത്രയാണ് 10 അപ്പോൾ 6 ആളുകളായിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പോൾ ഉള്ളത് 10 ആളുകൾ അപ്പോൾ പുതുതായി വന്ന ആളുകളുടെ എണ്ണം എത്രയാണ് 4 എന്നുള്ളതാണ് ആൻസർ അങ്ങനെ കണ്ടുപിടിച്ചേ 6 ആളുകൾക്ക് 30 ദിവസത്തേക്കുള്ള ഫുഡ് ഉണ്ടായിരുന്നു അപ്പോൾ ടോട്ടൽ ഫുഡ് 150 അതെന്ത് ചെയ്തു എത്രയോ ആളുകൾ വന്നു അപ്പോൾ ഇപ്പോൾ 10 ആൾ ഇപ്പോൾ എത്ര ആളുകളെന്ന് നമുക്കറിയില്ല അപ്പോൾ എക്സ് ആളുകളുണ്ടെങ്കിൽ അവരെന്ത് ചെയ്തു 18 ദിവസം കൊണ്ട് ആ 150 ഫുഡ് തിന്നീർത്ത് അപ്പോൾ എന്ത് ചെയ്തു എക്സ് എന്ന് പറയുന്നത് 180 × 18 10 കിട്ടും അപ്പോൾ ഇപ്പോൾ ഉള്ള ടോട്ടൽ ആളുകൾ 10 6 ഉണ്ടായിരുന്നു ഇപ്പോൾ 10 അപ്പോൾ എത്ര ആളുകൾ കൂടുതൽ വന്നു 4 ആളുകൾ വന്നു അപ്പോൾ നമ്മൾ വർക്ക് ആൻഡ് ടൈമിൽ m1 d1 = m2 d2 എന്നുള്ള ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട് അല്ലേ അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലും ഇതേ ആൻസർ തന്നെയായിരിക്കും കിട്ടുക നോക്കിയേ m1 എത്രയാണ് ആദ്യം ഉണ്ടായിരുന്നത് 6 ആളുകൾ 30 ദിവസം m2 നമുക്കറിയില്ല എത്ര ആളുകളുണ്ട് അറിയില്ല m2 × d2 18 ദിവസം കൊണ്ട് തീർന്നുപോയി അപ്പോൾ m2 = 6 × 30 × 18 ഇവിടെ പോകുമ്പോൾ × 18 6 × 18 3 പ്രാവശ്യം 3 × 30 10 പ്രാവശ്യം അപ്പോൾ m2 എത്ര കിട്ടും 10 ഇപ്പോൾ ഉള്ള ടോട്ടൽ ആളുകൾ 10 കിട്ടി 6 ഉണ്ടായിരുന്നത് 10 അപ്പോൾ അധികമായത് 4 അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം ഈ ഇക്വേഷൻ ഒന്നും ഓർമ്മയില്ലെങ്കിൽ ഇതാ നമ്മൾ ലോജിക്കലി ആലോചിച്ചിട്ട് ചെയ്താലും മതി അപ്പോൾ ആൻസർ എത്രയാണ് ഓപ്ഷൻ A 4 അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ LPSAയുടെ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ ഒരു 10 questions ആണ് ഡിസ്കസ് ചെയ്തത് 10 questions കൂടി ഉണ്ട് അപ്പോൾ ഒരു ആദ്യത്തെ 10 questions ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റി നിങ്ങൾ എത്രത്തോളം പഠിച്ചു പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും അപ്പോൾ ഇനിയും ഇതുപോലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് LPSA എക്സാം ആവുന്നതിന് മുന്നേ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക അപ്പം അതുപോലെ നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ് അതുമായി ബന്ധപ്പെട്ട് വേണ്ടതെന്നും കൂടെ താഴെ കമൻറ്റ് ചെയ്യാം അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ ടോപ്പിക്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുക അത് നോക്കിയിട്ട് പഠിക്കുക GK ക്ലാസ്സുകൾ Milestone PSC GK എന്ന ചാനലിൽ അവൈലബിൾ ആയിരിക്കും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡൗൺലോഡ് ചെയ്യാനും milestonepsc.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക